ആ മോദി ഉണ്ടല്ലോ, എന്റെ കയ്യിൽ കിട്ടിയാ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. സുരേന്ദ്രനെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? സ്വർണക്കടത്തുകാർക്ക് നോ എൻട്രി എന്ന് പറഞ്ഞപ്പോ പിണറായി സഖാവിനെ ഒന്ന് കുത്തിയതാണ് ആ കേന്ദ്രം. ഒരു പിണറായിയുടെ ഓരോരോ കുത്സിതങ്ങൾ, അതിനിടയ്ക്ക് ഞാൻ ഒരു ഇരട്ട ചങ്കത്തിയെ കണ്ടു. ഇനി ബി ജെ പിയുടെ ഒരു കാലമായിരിക്കും അല്ലേ? അതെ. June 8 to 18 മുഖ്യനും കൂട്ടർക്കും ഇവിടെ ആഘോഷരാവാണ്. എങ്ങനെ ഇരിക്കണം? നന്നായിരിക്കും. എന്നാ നമുക്കത്ര ആഘോഷരാവല്ല, ഇവിടുത്തെ നാട്ടുകാർക്കും അത്ര ആഘോഷം അല്ല, രസിച്ചിട്ടില്ല നമുക്കങ്ങടും അല്ലേ? എന്നാ പിന്നെ ശരിയാക്കി കൊടുക്കല്ലേ? ശരിയാക്കി കൊടുക്ക. ഇപ്പൊ ശരിയാക്കി തരാം. മാന്യ സദസ്സിന് വന്ദനം. ഒരു രണ്ട് പേര് കവിത ചൊല്ലിയിട്ട് തുടങ്ങാം. AI ക്യാമറ എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. സ്വപ്ന എന്ന് കേട്ടാൽ ചോര തിളയ്ക്കണം ഞരമ്പുകളിൽ. അയ്യാ ചിരിക്കണ, സ്വപ്ന എന്ന് കേട്ടാ നിങ്ങൾക്ക് എന്താ ഇത്ര ഇത്? അല്ല, പെട്ടെന്ന് ഞാൻ എന്റെ ആത്മകഥയെ ഓർമ്മ. സ്വപ്നയുടെ ആത്മകഥയെ കുറിച്ചാണോ? അതവിടെ നിക്കട്ടെ. അതിനു മുന്നേ ഗോവിന്ദൻ മാമൻ ഒരു മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ടല്ലോ സ്വപ്ന ചേച്ചിക്ക് എതിരെ. കൊടുക്കാതിരിക്കുമോ? കൊടുത്തിട്ടില്ലെങ്കിൽ അതിശയുള്ളൂ. ആകെയുള്ളൊരു ഗോവിന്ദൻ മാമന്റെ ആണ്. അതെ. ആ നമുക്ക് പിന്നെ യാത്ര പോണ്ടേ? നീ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോ. എനിക്ക് ക്യൂബയിൽ പോണം, US പോണം. എനിക്ക് ഭയങ്കര സങ്കടവ. ഞാൻ പെട്ടിയൊക്കെ കെട്ടിപ്പറക്കി വച്ചിരുന്നു UAE പോവാൻ വേണ്ടി. പക്ഷേ ആ മോദി ഉണ്ടല്ലോ, എന്റെ കയ്യിൽ കിട്ടിയാ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. എന്നോട് പറഞ്ഞു പോണ്ടോട്ട് വരണ്ടെന്ന്. അതങ്ങനെ പറയത്തുള്ളൂ, കാരണം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പ്രശ്നം. അതെ. പിന്നെയും പഴയതൊക്കെ കുത്തിപ്പൊക്കിയാലോ? ചിലരിറങ്ങിയിട്ടുണ്ട് സുധാകർ ജിക്ക് അതൊക്കെ നന്നായിട്ട് അറിയാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പോവാതിരിക്കുന്നതാണ് നല്ലത്. അല്ല അത് പോയിട്ടെ, ഈ സ്വർണക്കടത്തുകാർക്ക് നോ എൻട്രി എന്ന് പറഞ്ഞപ്പോ പിണറായി സഖാവിനെ ഒന്ന് കുത്തിയതാണ് ആ കേന്ദ്രം. വേണ്ട, നമ്മള് മൗനത്തിലാണ്, മൗനം തന്നെ തുടരും. ആ മനസ്സില്ല ഞങ്ങൾക്ക് വാ തുറക്കാൻ. അതെ, അതിന് മാത്രം നമ്മൾ ഗോവിന്ദൻ മാമ അപ്പൻ ചുട്ടോണ്ടിരിക്കുകയാണ് മൗനത്തിൽ നിന്ന്. മൗനം നമുക്കില്ല, ബാക്കി എല്ലാവർക്കും വേണമെങ്കിൽ മൗനം തുടർന്നോളൂ. അല്ല, ഗോവിന്ദൻ മാമൻ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നത് കേരളയിലേക്ക് കൊണ്ടുവരാനല്ലേ? അപ്പോഴേക്കും അപ്പം ചീത്തയാവാതിരുന്നാ മതിയായിരുന്നു. ഇല്ല, ഗോവിന്ദ മാമന്റെ അപ്പമല്ലേ, കേരളയിൽ വരണത് വരെ ചൂടോടെ ആറാതിരിക്കും. അല്ല അത് പറഞ്ഞപ്പോഴേ വേറൊരു കാര്യം ആലോചിച്ചത്, ഈ AI ക്യാമറ ഇപ്പോൾ എല്ലാം കൂടെ കെൽട്രോണിന്റെ തലയിൽ കൊണ്ട് വയ്ക്കാനാണല്ലോ പുതിയ ഒരു ഇത്. ആദ്യം 235 crore, പിന്നെ 132 crore, പിന്നെ അതിൽ നിന്ന് അമ്മായി അച്ഛൻ, മോന്റെ അമ്മായി അപ്പൻ, ഓ എന്തൊക്കെയല്ലേ പാവം. കെൽട്രോൺ ഇതൊക്കെ തലയിൽ ഏറ്റുവാങ്ങാൻ വേണ്ടിയിരിക്കുന്ന ഒരു പാവം. അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ മകളോടുള്ള സ്നേഹം മൂത്താണ് ഈ കേരളം വരെ വിറ്റ് ഇങ്ങനെ മകക്ക് കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പൊ മകനോട് സ്നേഹം ഉണ്ടെന്ന് വിദേശത്ത് പോകുന്നതിന്റെ ഒക്കെ കണക്കുകൾ ഇനി പുറത്ത് വരാനിരിപ്പുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഒരു ഇരട്ട ചങ്കത്തിയെ കണ്ടു രണ്ടു ദിവസം മുന്നേ. ഓ, നമ്മളെ ശോഭ ചേച്ചിയാണോ? കുറച്ചു ദിവസം കൂടെ കാണാനില്ലായിരുന്നു. സുരേന്ദ്രൻ ഉള്ളടത്ത് ഒന്നും ശോഭ ചേച്ചി വരത്തില്ലായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ സജീവമാവാൻ ചേച്ചി അങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് നിനക്ക് ഓർമ്മയില്ലേ ചെന്നിത്തലയും സുധാകരനും BD സതീശനും? നമ്മളെ ശോഭ ചേച്ചി പറഞ്ഞു നല്ല ചങ്കുറപ്പോടെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു പ്രകാശ് ബാബുവിന്റെ പേര് പിണറായി പിള്ളി. അതും രേഖാമൂലം കറക്റ്റാ. ഇനി സുരേന്ദ്രൻ ജി അങ്ങോട്ട് മാറിയിരിക്കട്ടെ, ശോഭാജി ഇങ്ങോട്ട് കയറി. സുരേന്ദ്രനെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? അല്ല, അയാൾ ഉള്ളതുകൊണ്ടാണല്ലോ BJP കേരളത്തിൽ ഇങ്ങനെ പോകുന്നത്. ഇനിയിപ്പോ ശോഭ ചേച്ചി വരുമ്പോൾ BJP ഇങ്ങനെ വരുന്നു. ഇനി BJPയുടെ ഒരു കാലമായിരിക്കും അല്ലേ? അതെ, കണ്ടു തന്നെ അറിയണം. അതിനിടയ്ക്ക് ഒരു മാസം വരവ് വന്നു നമ്മുടെ മോദി മുണ്ടും ചുബയൊക്കെ. മോദി വന്ന് അങ്ങോട്ട് എത്തിയില്ല, അതിനു മുന്നേ പിണറായിയുടെ ശനി ദശയും തുടങ്ങി. അത് മാത്രമല്ല, വന്നത് അത്ര ഇഷ്ടായില്ല, MVD കഥാ കൊടുത്തിരിക്കണു പരാതി. അതെ, എന്നാലും അല്ലേ ഒരു ഒരു തരത്തിലൊക്കെ കൊടുക്കണ്ടേ? MVD അങ്ങനെ എല്ലിപ്പോയി മോദി പൊക്കിന്നാ കേക്കണോ? ശരിക്ക് വയ്യേ, ഒരു പിണറായിയുടെ ഓരോരോ കുത്സിതങ്ങൾ. അതും പോട്ടെ, ഇനി എന്താ പുതിയത് വരാനുള്ളത്? ക്യാമറ എന്തായാലും 20th പോയി. അത് പൊളിഞ്ഞ് പാളിസായി, ബാലേ പൊളിഞ്ഞ്, ബാ ബാലേ പൊളിഞ്ഞ്. ആ നാടക 8 നിലയെ പൊട്ടി. ഇനി അതിലൊന്നും പറയാനില്ല.
കടക്ക് പുറത്തുനിന്നും പടിക്ക് പുറത്തുനിന്നും പറയാൻ ആ ഡയലോഗ് പറഞ്ഞു പോയി. പിന്നെ ആ ഊരി പിടിച്ച വാളും തള്ളും അതും പറഞ്ഞു പോയി. അതുകൊണ്ട് ട്രിപ്പിന് പോയി വന്നാലെങ്കിലും മൗനം വെടിഞ്ഞാൽ ചൈനയില് റഷ്യയിലൊന്നും പോതെ ഈ ആരോഗ്യത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടി എന്തിനാടി ക്യൂബയിൽ പോയി? ക്യൂബ വഴി പോയിട്ട് അവിടുത്തെ ആരോഗ്യ മേഖല കണ്ടിട്ട് ഇവിടുത്തെ ആരോഗ്യ മേഖലയിലുള്ള ആളുകൾക്ക് ജോലിയും വേതനവും തുല്യമാക്കുക എന്നതാണ് ഈ പോക്കിന്റെ ഉദ്ദേശം. അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ ഉള്ള കേരളത്തിലുള്ള നഴ്സുമാരെല്ലാം അങ്ങ് കാനഡയിലും യു കെയിലും അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലും ന്യൂസിലൻഡിലും ഒക്കെ കയറി പോകുന്നുണ്ട് പാവങ്ങൾ ജീവിക്കാൻ വേണ്ടി. ഇവിടെ നക്കാപ്പിച്ച പൈസയാണ് 8,000 രൂപ 15,000 രൂപ. ഇനി പോവണ്ട, ഇനി നിങ്ങൾ പോവണ്ട, മുഖ്യൻ വികസനം ക്യൂബ വഴി വരുന്നതായിരിക്കും. ക്യൂബയിൽ ചെന്ന് പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ ഉള്ളവർക്ക് പൈസ കൊടുക്കും. പണ്ട് വേറെ ഏതോ ഒരു രാജ്യത്ത് പോയിട്ട് റോഡുകളെ കുറിച്ച് പഠിക്കാൻ പോയായിരുന്നല്ലോ ആണെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ആ റോഡ് ഇപ്പോഴും ഇപ്പൊ നമ്മള് ന്യൂസിലൻഡിലെ റോഡും കേരളത്തിലെ റോഡും ഒരേപോലെയാണ് എന്നാണ് പലരും ഇവിടെ റോഡെന്നല്ലേ പറഞ്ഞത്. ന്യൂയോർക്കാണോ? റോഡ് റോഡ് തന്നെ. എന്തായാലും ഇനി എല്ലായിടവും പോയി പഠിച്ചു കഴിയുമ്പോ 5 വർഷം കഴിയും. അപ്പോ പറയണം, ഇതെന്തായാലും ഇത് ഒരാൾ മാത്രല്ല ചേച്ചി, വീണ ജോർജ്, കെ എൻ ബാലഗോപാൽ, പ്രിൻസിപ്പൽ സെക്രട്ടറി, മൊത്തത്തിലുള്ള ഒരു പോക്ക് തന്നെയാണ്. അല്ല, അപ്പൊ കമലയുടെ അത് പിന്നെ സ്വന്തം ചെലവിലാട്ടോ. അപ്പൊ ഈ സ്വന്തം ചെലവ് എങ്ങനെയെന്നുള്ളതാണ്, അത് നാട്ടുകാരുടെ എന്തെങ്കിലും പണം. വീണ മോള് പോകുന്നില്ല? വീണ ജോർജ് മകൾ വീണ പോകുമായിരിക്കുമല്ലോ. അത് മതി, പഴയ തെറ്റിദ്ധരിക്കും. അതെ അതെ അതെ, എല്ലാരും കൂടെ ഒരു വീണ ജോർജിനെ കൊണ്ടുപോകണേ നന്നായി, അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കും. ഇതൊരു കുടുംബ ടൂർ ആണെന്ന് കരുതി. അവർക്കും വേണ്ട ചേച്ചി ഒരു റിലാക്സേഷൻ. അതെ, തീർച്ചയായിട്ടും നികുതി പണത്തിൽ ഒരു റിലാക്സേഷൻ ഒക്കെ വീണ ചേച്ചിക്കും വീണ മേഡത്തിനും ഒക്കെ വേണമല്ലോ. എന്തായാലും ഗോവിന്ദ മാമ അപ്പൻ ചുടൽ നിർത്തിയിട്ട് ഇക്കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കും. മൗനം വെടിയേണ്ടത് മുഖ്യമന്ത്രി അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് പ്രശ്നമില്ല. ഗോവിന്ദ മാമൻ, ഗോവിന്ദ മാമ മാതൊർന്നാ മതി. അതെ, എന്താണ് ഗോവിന്ദ മാമൻ ഇതിനെ കുറിച്ചുള്ള AI ക്യാമറ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഗോവിന്ദ മാമന്റെ അഭിപ്രായം? ഇനി ആ വഴി നോക്കണ്ട ചേച്ചി, അത് അടഞ്ഞു അടഞ്ഞ ഗോവിന്ദ മാമൻ വേറെ വഴി. ഇനി അടുത്ത ട്രിപ്പും കഴിഞ്ഞിട്ട് വന്നിട്ട് വാ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അപ്പൊ ഇനി മൂക്ക് ചൊറിയാം, തല ചൊറിയാം, നിങ്ങൾക്ക് അന്തസ്സായിട്ട് ഇനി ചാക്കിലൊന്നും കെട്ടി പോകേണ്ട ആവശ്യമില്ല. ഇനി 3 പേർക്ക് പോവാം, പക്ഷെ നിങ്ങൾ നിയമം പാലിക്കണം, റോഡില് നിയമം പാലിക്കണം. റോഡില് കുണ്ടുണ്ടോ കുഴിയുണ്ടോ എന്നൊന്നും ഇവിടെ ബാധകമല്ല, പക്ഷേ നിങ്ങൾ നിയമം പാലിച്ച് തന്നെ പോണം. അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ട് അത് ഇനി പിണറായി വിജയൻ കാരണമാണ്, മരുമോഹം കാരണമാണ് എന്നൊന്നും പറയാനില്ല. നിങ്ങൾ നിയമം പാലിക്കണം, നമ്മള് സൂക്ഷിച്ച നമുക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. എന്നാ പിന്നെ ഇപ്പൊ ശരിയാക്കി തരാം.